ടീച്ചേഴ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചിയിൽ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത കുറച്ച് ഫുഡ് കഴിക്കാൻ പോയ സ്ഥലത്തിൻ്റെയൊക്കെ കൂടെയുള്ള ഒരു വീഡിയോ ആണ്. കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സീഗൾ റെസ്റ്റോറൻറ്റിലാണ് ഫോർട്ട് കൊച്ചിയിലെ. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് സീ സൈഡിലായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഷിപ്പ് പോകുന്നതൊക്കെ കണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്കായുള്ള ഒരു പ്ലേ ഏരിയ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് വരാൻ ലേറ്റ് ആയാലും നമുക്ക് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കാം. നമുക്ക് സീ സൈഡിലായിട്ടുള്ള സീറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, ബുക്ക് ചെയ്യാതെ വരുവാണെങ്കിൽ. പിന്നെ ഇവിടെ ഹോട്ട് ഡ്രിങ്ക്സും അവൈലബിൾ ആണ്. സാറ്റർഡേ സൺഡേ അതുപോലെ പബ്ലിക് ഹോളിഡേയ്സ് ഒക്കെ ഇവിടെ നല്ല റഷ് ആയിരിക്കും. നമ്മൾ പ്രോൺസ് റോസ്റ്റും ചിക്കൻ വറുത്തരച്ചതും പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. കുറച്ച് ടൈം എടുക്കും ഇവിടെ ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടി. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പ്രോൺസ് റോസ്റ്റ് വന്നു. അത് അത്യാവശ്യം നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നീട് നമ്മുടെ ബാക്കി പൊറോട്ടയും ചിക്കൻ വറുത്തരച്ചതിനും വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാലും നമുക്ക് ബോറടിക്കത്തില്ല, നമുക്കിങ്ങനെ കടലിലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ പൊറോട്ടയും ചിക്കൻ വറുത്തരച്ചത് എത്തിയിട്ടുണ്ട്. പൊറോട്ട അത്യാവശ്യം നല്ല സൈസ് തന്നെയുണ്ട്. അതുപോലെ ചിക്കൻ വറുത്തരച്ചതായാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞങ്ങൾ 3 പേർക്ക് ഇത് ധാരാളമാണ്. ടേസ്റ്റ് വൈസ് 3.5 സ്റ്റാർസാണ് ഞങ്ങൾ സീഗളിന് നൽകുന്നത്. അതുപോലെ ആംബിയൻസ് വൈസ് ആണെങ്കിൽ 4 സ്റ്റാർസും. സെക്കൻഡ് ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കാസ കിച്ചൺ. നമ്മൾ ഗൂഗിളൊക്കെ നോക്കിയപ്പം അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയതാണ് കാസ കിച്ചണിൽ. ഇവർക്ക് അപ്സ്റ്റേറിലും താഴെയും സീറ്റിംഗ് അവൈലബിലിറ്റി ഉണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്ന ടൈമിൽ അപ്സ്റ്റെയർ ഫുള്ളായിരുന്നു. അപ്സ്റ്റെയറിലാണെങ്കിൽ നമുക്ക് വെളിയിലത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ഫില്ലായതുകൊണ്ട് നമുക്ക് താഴെ സീറ്റ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ തന്നെ നമ്മൾ സീറ്റ് ഇരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ബോർഡിൽ എന്തൊക്കെ ഉണ്ട് ഫുഡ് അവൈലബിൾ എന്നുള്ളതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒന്ന് വെജ് ഉരുളിയായിരുന്നു. വെജ് ഉരുളിയിൽ വരുന്നത് വെജ് കുർമയുണ്ട്, സമ്മന്തിയുണ്ട്, ഫ്രൈസുണ്ട്, പപ്പടമുണ്ട്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫിഷ് ചട്ടിച്ചോറായിരുന്നു. ഇതിൽ കക്കയിറച്ചിയുണ്ട്, മീൻ വറുത്തത്, മീൻ വേവിച്ചത്, മുട്ട പൊരിച്ചത്, ഒരു വെജിൻ്റെ എന്തോ ഒരു ഐറ്റം ഉണ്ട്, പിന്നെ സമ്മന്തിയുണ്ട്, പയർ മെഴുക്കുവരട്ടിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. ഇനി കാസ കിച്ചൻ്റെ മെയിൻ ഒരു ഐറ്റമാണ് മുഹമ്മദ് ക സർബത്ത് എന്ന് പറയുന്നത്. ഞങ്ങൾ ആക്ച്വലി പ്രതീക്ഷിച്ച് നമ്മൾ സാധാ ലൈം സർബത്തിൻ്റെ കൂട്ട് ഒരു ഗ്ലാസ് ആയിരിക്കും എന്നാണ്. പക്ഷേ സാധനം വന്നപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് ബൗള് പോലെ ഇതിനകത്തായിരുന്നു. പാലും വാട്ടർമെലനും കസ്കസും എല്ലാം കൂടിയിട്ട് ഒരു കിടുക്കാച്ചി ഐറ്റമാണ് ഈ മുഹമ്മദ് ക സർബത്ത്. ഇവിടെ വരുന്നവർ എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റമാണ്. പിന്നെ ഇവിടെ ഒത്തിരി സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാസ കിച്ചന് റേറ്റിംഗ് കൊടുക്കുന്നത് ഫുഡിന് 4 സ്റ്റാർസും
ആംബിയൻസ് വൈസ് 3.5 സ്റ്റാർസുമാണ് നൽകുന്നത്. ഫൈനലാൻഡ് ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റായിട്ട് ഫോർട്ട് കൊച്ചിയിൽ ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് ക്യാൻവാസ് പിസേറിയ. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായുള്ളതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇവിടുത്തെ ആംബിയൻസ് പറയാതിരിക്കാൻ പറ്റില്ല. ശരിക്കും ഞങ്ങൾ ആക്ച്വലി ഇത് നോട്ടീസ് ചെയ്യാൻ തന്നെ കാര്യം, ഞങ്ങളിങ്ങനെ പകല് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്നു പോയപ്പോൾ നമ്മുടെ പഴയകാല പിസ്സ ഉണ്ടാക്കുന്ന വുഡ് ഫയർ ഓവൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പം ഞങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചു, നമുക്ക് ഈവനിങ് ഇവിടുന്ന് ഫുഡ് കഴിച്ചാലോ, നമ്മൾ എന്തെങ്കിലും ഒരു യുണീക്കായിട്ടുള്ള ഫുഡ് കഴിക്കണം നമുക്ക് ആഗ്രഹം വരുമ്പോൾ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ തോന്നില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ ഇവിടെ ഒന്ന് കയറിയാലോ എന്നുള്ള ഇത് വന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ അതിൻ്റെ പേരടിച്ച് നോക്കി, നല്ല റിവ്യൂസും കണ്ടു. അപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചു ഇവിടെ തന്നെ നമുക്ക് ഈവനിങ് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ഇവിടെ വന്നു. ഞങ്ങൾ വന്ന ടൈം അധികം റഷ് ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാറായപ്പോഴത്തേക്ക് ആൾ വരാൻ തുടങ്ങി. ഇവിടെ നല്ല അടിപൊളി വൈബാണ്. ഫ്രണ്ട്സായിട്ടായാലും ഫാമിലി ആയിട്ടായാലും നിങ്ങൾക്ക് വരാം. ഒരുപാട് സ്പേഷ്യസ് ആണ്. പേര് കേട്ടിട്ട് ഇവിടെ പിസ്സ മാത്രം ഉള്ളതെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഇവിടെ വേറെ പല പല ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് പിസ്സ റൂസ്റ്റിക്കയാണ്. അതിൽ ചിക്കൻ പെപ്പറോണി വരും, അതുപോലെ തന്നെ ബ്ലാക്ക് ഒലിവ്സ്, പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇതിൽ ഫ്രഷ് മഷ്റൂം ഉണ്ടായിരുന്നു, നമ്മളത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കി. അതുപോലെ ഇറ്റാലിയൻ ഹെർബ്സ്, ചീസ് എല്ലാം കൂടി മിക്സായിട്ടാണ് നമ്മുടെ റൂസ്റ്റിക്ക പിസ്സ. അതിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലൈവായിട്ട് എല്ലാം കാണാൻ പറ്റും ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ. ബേസിൽ ലീവ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഡിഫറെൻ്റ് ഒരു ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ നോർമലി സാധാ ഓവനിൽ കുക്ക് ചെയ്ത പിസ്സാസ് അല്ലേ കഴിച്ചിട്ടുള്ളത് കൂടുതൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫയർവുഡ് ഓവനിലുള്ള പിസ്സ കഴിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു യൂണിക് ടേസ്റ്റ് തന്നെയുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവും. അതുപോലെ തന്നെ ഇവിടെ ഫ്രഷ് ജ്യൂസും അവൈലബിൾ ആണ്. ഞങ്ങൾ പൈനാപ്പിൾ ഫ്രഷ് ജ്യൂസും ഓർഡർ ചെയ്തായിരുന്നു, അതുപോലെ തന്നെ ഓറഞ്ച് ഫ്രഷ് ജ്യൂസും പറഞ്ഞായിരുന്നു. പിന്നെ അവരുടെ മെയിൻ ഐറ്റമാണ് സ്റ്റീക്ക്. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തതെന്ന് പറഞ്ഞാൽ സ്കാലോപ്പിൻ ഡി പോളോ എന്ന് പറയുന്ന സ്റ്റീക്കായിരുന്നു. അത് വരുന്നത് ചിക്കൻ ബ്രസ്റ്റ് വിത്ത് ലെമൺ ഗാർലിക് ക്രീം സോസാണ്.
അതിൻ്റെ കൂടെ മാഷ്ഡ് പൊട്ടറ്റോസ്, പിന്നെ സുക്കിനി വെഡ്ജസ്. ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ചി ഐറ്റമാണ് ഈ സ്റ്റീക്ക്. അപ്പോൾ നിങ്ങൾ ഫോർട്ട് കൊച്ചി വരുവാണെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങളിവിടെ കയറാതെ പോകരുത്. നമ്മളൊരു ഡെസേർട്ട് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പനാക്കോട്ട എന്നാണ് ഈ ഡെസേർട്ടിൻ്റെ പേര്. ഐറ്റം ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റായിരുന്നു. നമ്മൾ നേരത്തെ ഒന്നും ഈ ടേസ്റ്റ് രുചിച്ചിട്ടില്ല. അതും നൈസായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്യാൻവാസ് പിസേറിയയ്ക്ക് നൽകുന്ന സ്റ്റാർ എന്ന് പറയുമ്പം ഫുഡ്, ആംബിയൻസ് ആൻഡ് സർവീസ് വൈസ് 5 out of 5 stars ആണ്. ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോ കഫേസ് ആൻഡ് റെസ്റ്റോറൻറ്റ്സ് ഇൻ കൊച്ചി, അതിലെ ഒരു ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ആകെ ടൈം ലിമിറ്റിനുള്ളിൽ ഒരു 3 കഫേസ് ആൻഡ് റെസ്റ്റോറൻറ്റ്സേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ദോസ് വൺ വാസ് ദ ബ്യൂട്ടിഫുൾ വൺ. സോ നിങ്ങൾ കൊച്ചി വിസിറ്റ് ചെയ്യുന്നവർ എന്തായാലും തീർച്ചയായിട്ട് ബാക്കിയുള്ള റെസ്റ്റോറൻറ്റ്സും കൂടെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം നല്ല വൈബ് തരുന്ന റെസ്റ്റോറൻറ്റ്സാണ് അവിടെ ഉള്ളത്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും ബാക്കിയുള്ള ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഇതിന് ഫീഡ്ബാക്ക്സ് ആൻഡ് കമൻറ്റ്സ്, സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. സോ until next video, see you, bye.